ഈ സ്പൈഡർ നമ്മളിത് വാങ്ങിക്കുമ്പോൾ എങ്ങനെ കിട്ടുന്നോ അങ്ങനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സ്പ്രിങ്ങിനകത്തേക്ക് ഈ 2 സ്പൈഡറും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, A4 ആംഗ്ലേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിനയൻ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്പൈഡർ ഹുക്ക് സ്പ്രിങ്ങിലേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന്. നമ്മൾ ഈ സ്പൈഡർ ഹുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു ഈ സ്പൈഡർ ഹുക്ക് എങ്ങനെയാണ് സ്പ്രിങ്ങിലേക്ക് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കണമെന്ന്. അതുപോലെ നമ്മൾ സ്പ്രിങ് ഉണ്ടാക്കുന്ന വീഡിയോയും കാണിച്ചായിരുന്നു. ആ വീഡിയോയിലും ചോദിച്ചു ഇതിലെങ്ങനെയാണ് സ്പൈഡർ ഹുക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് രണ്ടിനും ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ സ്പ്രിങ്ങിൽ എങ്ങനെ സ്പൈഡർ ഹുക്ക് സെറ്റ് ചെയ്യുന്നു, ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന സ്പൈഡർ. ഈ സ്പൈഡർ നമ്മളിത് വാങ്ങിക്കുമ്പോൾ എങ്ങനെ കിട്ടുന്നോ അങ്ങനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ എങ്ങനെ സ്പ്രിങ്ങിലേക്ക് സെറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് സ്പ്രിങ്ങിലേക്ക് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കും. കണ്ടല്ലോ, നമ്മളൊരു കേബിളിട്ട് ആ കേബിളിൽ ഓരോ സിവലൊക്കെ കൊടുത്ത് സ്പ്രിങ്ങിനകത്തേക്ക് ഈ 2 സ്പൈഡറും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലാണ് നമ്മൾ തീറ്റ നിറച്ച് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചു തന്ന സ്പ്രിങ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് സ്പ്രിങ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ചോദിച്ചു ഇതിലെങ്ങനെയാണ് കൊളുത്ത് കെട്ടുന്നതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ പോപ്പപ്പ് സ്പ്രിങ്ങും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എന്നാലും ഇതറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മൾ പോപ്പപ്പ് റിഗ് എന്ന് പറയുന്നത്. പോപ്പപ്പിൻ്റെ ഫുള്ള് ഇത് പോപ്പപ്പ് ബോളാണ്, ഹുക്കാണ്. ഇതിൽ വെയിറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൂപ്പുണ്ട്. ഈ ലൂപ്പ് വെച്ചിട്ടാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ലൂപ്പ് ഇതിലെ ഒരു തുളയിൽ കൂടെ നമ്മളിങ്ങനെ എടുത്തു. എന്നിട്ട് ഈ ഹുക്കും ബോളും കൂടെ ഇതിനകത്തേക്ക് എടുക്കുന്നു. ഇനി ഇത് തിരിച്ച് വലിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതിവിടെ ഒരു ലോക്ക് കിട്ടും. കണ്ടോ, ഇതിവിടെ ലോക്കായി. ഇങ്ങനെയാണ് നമ്മൾ ഈ സ്പ്രിങ്ങിൽ ഹുക്ക് ഇടുന്നത്. നമ്മൾ ഇതിൽ തീറ്റ നിറച്ച് കൊടുക്കും. ഇതിലേക്ക് ഈ സ്പ്രിങ്ങിനകത്തേക്ക് തീറ്റ നിറച്ച് കൊടുക്കും. എന്നിട്ട് ആ തീറ്റയിൽ ഇത് ജസ്റ്റ് ഒന്ന് ഉടക്കി വെക്കും. ഇതങ്ങ് കൊളുത്തി കയറ്റി വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ഉടക്കി വെച്ചിട്ട് കാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് ചെന്ന് വെള്ളത്തിൽ വീഴുന്ന സമയത്ത് ആ തീറ്റ നിലത്ത് വീഴും. എന്നിട്ട് ഇത് ജസ്റ്റ് വെള്ളത്തിൻ്റെ ആ തീറ്റയുടെ മേളിൽ വെള്ളത്തിൻ്റെ അവിടെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ മീൻ വന്ന് ആ തീറ്റ ഇങ്ങനെ എടുക്കുന്ന കൂടെ ഈ പോപ്പപ്പും കൂടെ എടുക്കുമ്പോൾ അതിൻ്റെ വായിൽ ഈ കൊളുത്തുടക്കും. അങ്ങനെയാണ് നമ്മൾ ഈ പോപ്പപ്പ് വെച്ചിട്ട് മീൻ പിടിക്കുന്നത്. ഇത് ലാസ്റ്റ് വീഡിയോയിൽ സംശയം ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ മെയിൻ വീഡിയോയിലേക്ക് പോകാം. സ്പൈഡർ ഹുക്ക് സ്പ്രിങ്ങിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് സ്പ്രിങ്ങിലോട്ട് സ്പൈഡർ സെറ്റ് ചെയ്യുന്നത് കാണാൻ വന്നിരിക്കുന്നത് മധുചേട്ടൻ്റെ അടുത്താണ്. മധുചേട്ടൻ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. നമ്മൾ സ്പ്രിങ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്പ്രിങ് എങ്ങനെ ഉണ്ടാക്കാം, സ്പ്രിങ് ഫീഡർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ നമ്മൾ മധുചേട്ടൻ്റെ കൂടെ ഒന്ന് ചെയ്തിട്ടുണ്ട്. മധുചേട്ടാ, അപ്പോൾ നമുക്ക് ഈ സ്പൈഡർ ഹുക്ക് ഒന്ന് സ്പ്രിങ്ങിലേക്ക് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പരിപാടി തുടങ്ങിയാലും. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഒന്ന് തുടങ്ങിയേക്കാം. അപ്പോൾ ഇതാണ് സ്പൈഡർ. ഈ സ്പൈഡറിനെ നമ്മൾ അതിൻ്റെ ആ ഒരു പഞ്ഞി പോലിരിക്കുന്ന ഒരു സാധനമാണ്. അവിടുത്തെ ആദ്യം നമ്മൾ ഇത് ഒരെണ്ണം ബീഡീച്ചിങ് എടുക്കുക. എന്നിട്ട് അതിനകത്ത് നിന്ന് സെൻറ്ററിൽ കൂടി ഒരു നൂല് വരുന്നുണ്ട്. ആ നൂല് നമുക്ക് ആവശ്യമില്ല. ആ നൂല് നമ്മളെടുത്ത് മാറ്റുക. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിങ്, ഇതാണ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിങ്. ഇനി നമുക്ക് വേണ്ടത് ഒരു കേബിളാണ്. ഈ ഓട്ടോറിക്ഷയുടെ സ്കൂട്ടറിൻ്റെയൊക്കെ കേബിൾ നമ്മളൊരു അളവനുസരിച്ച് മുറിച്ചെടുക്കുക. ഈ വയറിൻ്റെയൊക്കെ അറ്റത്ത് മടക്കി കൊടുക്കുന്ന ക്ലിപ്പ്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടത് ഒരു കേബിള്. ആ കേബിള് നമ്മൾ ഒരു കണക്കിന് ഒരു ഇത്ര നീളത്തിന് നമ്മൾ മുറിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ആദ്യം വേണ്ടത് നമുക്ക് ഈ വയറിൻ്റെയൊക്കെ അറ്റത്ത് കൊടുക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, ചെറിയൊരു ക്ലിപ്പ്. ആ ക്ലിപ്പാണ് ഇത്. ഈ നമ്മൾ ഈ കേബിള് വാങ്ങിക്കുമ്പോഴത്തേക്കും ഇത് വാങ്ങിച്ച് എടുക്കണോ അതോ നമ്മുടെ ഈ വർക്ക്ഷോപ്പിലൊക്കെ ഇത് യൂസ് ചെയ്തത് കാണുമല്ലോ അതെടുക്കാം? നമ്മൾ ഈ കേബിളിന് ഫുൾ നീളം എന്ന് പറയുന്നത് ഒരു 10-15 എണ്ണം ഉണ്ടാക്കാനായിട്ട് നമുക്ക് തികയും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇഷ്ടം പോലെ ഇത് ഈ വഴി സൈഡിലൊക്കെ കാണും. അത് മേടിച്ച് നമ്മൾ അളവിന് മുറിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിന് കൃത്യം ഒരു അളവ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ 2 വീലർ വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിൽ എവിടെ ചെന്നാലും അവിടെ ഉണ്ട്, അവർ ഇഷ്ടം പോലെ ഉണ്ട്. അവരിത് കളയുന്ന ഈ സാധനം അത് നമുക്ക് മേടിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് ഈ ക്ലിപ്പ്, ഇത് വയറിൻ്റെ ക്ലിപ്പാണ്. ആ ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ എവിടെയാണ് വാങ്ങിക്കുന്നത്? ഈ ക്ലിപ്പ് എവിടെ വാങ്ങിക്കാൻ കിട്ടും? എല്ലാ കടകളിലും കിട്ടും. എല്ലാ കടകളിലും ഈ ക്ലിപ്പ് കിട്ടും. അപ്പം ഈ ക്ലിപ്പ്
ഇതിൻ്റെ ഒരു തുളയ്ക്കകത്തോട്ട് നമ്മളിത് ഈ ക്ലിപ്പ് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ ഇടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഇങ്ങനെ വെച്ചിടല്ലേ, ഇതിങ്ങനെ ഇടാവുള്ളൂ. എന്നാലേ നമുക്കത് മടക്കാനുള്ള ആ കണക്കിന് നമുക്കിത് കിട്ടുകയുള്ളൂ. ഇത് കണ്ടോ, ഇത് സിമ്പിളായിട്ട് അത് കയറും. എന്നിട്ട് നമുക്കിനി ഈ വിത്തയിലോട്ട് സിവിൽ കയറ്റണം. ഈ വിത്തയിലോട്ട് ഈ ചെറിയ സിവിൽ മതി. അത് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം, വലിപ്പോ ചെറുപ്പോ നമ്മുടെ ആശയത്തിന് അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഈ സിവിൽ കയറ്റിയിട്ട് ഈ പിന്നെ ക്ലിപ്പിൻ്റെ മറ്റേ തുളയ്ക്കകത്തോട്ട് നമ്മൾ ഇത് കയറ്റണം. കേബിൾ തിരിച്ച് കയറ്റി കൊടുക്കണം. കേബിൾ തിരിച്ച് കയറ്റി കൊടുക്കണം. ഓക്കെ ഓക്കെ. ഇത് മറ്റേ തുളയ്ക്കകത്തൂടെ കയറ്റിയിട്ട് ഇച്ചിരി നീളം വരുന്നത് നമ്മളൊന്ന് വലിച്ച് ഒന്ന് അടുപ്പിച്ചാൽ മതി. അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. വലിച്ചടുപ്പിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. ഇപ്പം ഇതിൽ സിവിലും ക്ലിപ്പും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് ശരി. ഇതിൽ സിവിലും ക്ലിപ്പും മാത്രം. ഈ ഗ്യാപ്പ് നമുക്ക് ആവശ്യമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ അത് വലുതാക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ചുരുക്കണമെങ്കിൽ ചുരുക്കാം. പക്ഷെ അത് ഈ ഒരു കണക്കിന് തന്നെ ഇവിടെ ഒത്തിരി ഗ്യാപ്പ് വരാതെ ഈ കണക്കിന് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാണാനൊരു ഭംഗി. ഇനി ഇത് നമ്മൾ അടുപ്പിച്ച് കൊടുക്കണം. ഇവിടം ഈ ഭാഗം അടുപ്പിച്ച് കൊടുക്കണം. അതിനൊരു നോസ് പ്ലെയർ വേണം. നോസ് പ്ലെയർ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഈ ഭാഗം ഒന്നിങ്ങനെ ഒന്ന് അടുപ്പിച്ച് അങ്ങോട്ട് കൊടുത്താൽ ഇതവിടെ ഇരിക്കും, ഇത് പോകുകയില്ല. ഇത് പിന്നെ കൂടുതൽ പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി MC-യിൽ ഇട്ട് കൊടുക്കുക അല്ലേ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്ര കുറച്ചു ഇവിടെ അടുപ്പിച്ച് കൊടുക്കുക. ഇവിടവും കൂടെ ഈ ഭാഗവും കൂടെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുമ്പോഴത്തേനും ഇതങ്ങ് അടുത്തു, സംഭവം അടുത്തു. ഇനി അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത് ഊരിപ്പോരുകയില്ല, ഒരു കാരണവശാലും ഊരിപ്പോരുകയില്ല. നമ്മളെ കേബിൾ കയറ്റിയ ക്ലിപ്പിന്റെ ആ റൗണ്ടും കൂടെ അങ്ങ് അടുപ്പിച്ച് കൊടുക്കുക. ഇതും ഇപ്പൊ അടുപ്പിച്ചു കൊടുത്തു. ഈ രണ്ട് ക്ലിപ്പ് ഇതും അടുപ്പിച്ചു കൊടുത്തു. ഓ, ഇത് മതി അല്ലേ? ഇത്ര മതി സംഭവം. സ്ട്രോങ് ആയി. ഇനിയിപ്പം കുറച്ചൊരു ഭംഗിക്ക് നമ്മൾ ഇത് ചെയ്യും MC-യിൽ. ഇതാണ് MC-യിലെ ഈ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് നമ്മൾ 2 പാക്കറ്റായി കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഇച്ചിരിച്ച് ശകലീശ എടുത്താച്ചാൽ മതി, കൂടുതലൊന്നും നമ്മൾ എടുക്കണ്ട. ഒരു ശകലം കൈ കൊണ്ട് ഇങ്ങോട്ട് എടുക്കുക, മറ്റേ ഒരെണ്ണത്തിനകത്ത് നിന്നും കൈ കൊണ്ട് ഒരു ശകലം ഇങ്ങോട്ട് എടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉരുട്ടി എടുക്കുമ്പോഴാണല്ലോ പശ. അത് രണ്ടും കൂടി ഒന്നും മിക്സ് ചെയ്ത് ഉരുട്ടി അങ്ങോട്ട് എടുക്കുമ്പോഴത്തേനും സംഭവമായി. ഇത്രയും മതി, എനിക്ക് ആവശ്യമേ ഉള്ളൂ. അത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ച് നമ്മൾ ഇത് അറിയാതിരിക്കാനും ഇതിന് കുറച്ചും കൂടെ സ്ട്രെങ്ത് വരാനും കൂടെയിട്ട് നമ്മൾ ഈ വിത്തയിലോട്ട് ഇത് മൊത്തം ഇങ്ങനെ ചുറ്റി അങ്ങോട്ട് വെക്കുക. ഉടക്കാതെ ഒന്നും ഉടക്കുകയില്ല, ഒന്നുമില്ല. ഇതൊന്നും കാണാത്ത രീതിയിൽ ബ്രൈഡയിലേക്ക് ഇത് നമ്മൾ പെട്ടെന്നൊന്ന് കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് നല്ലോണം ഒന്ന് ഇതാക്കേണ്ടതാണ്. അപ്പം ഇത് ഇത്രയും വെച്ച് അപ്പം സംഭവം റെഡിയായി. ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഇതുപോലെ ഇരിക്കും, നല്ല ഫിനിഷിങ് ആയിട്ട്. അപ്പം ഇത്രയുള്ള സംഭവം. ഇനി ഇത് നമുക്ക് ആദ്യം ഒരു സ്പൈഡറിൻ്റെ ഒരു തലയെടുക്കണം. ഒരു തലയെടുത്ത് നമ്മൾ നേരത്തെ അഴിച്ചു വെച്ച സ്പൈഡർ അഴിച്ചു വെച്ച സ്പൈഡറിൻ്റെ തലയെടുക്കണം. അത് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഈ മടക്ക് വരുന്ന ഭാഗം വേണം. ഈ വയറിൻ്റെ ഇവിടെ ഒരു മടക്കുണ്ട്, ഈ മടക്ക് വരുന്ന ഭാഗം വേണം അകത്ത് വരാനായിട്ട്. അല്ലെങ്കിൽ നമുക്കിത് തിരിച്ചിങ്ങനെ വഴങ്ങി കിട്ടാൻ പാടായിരിക്കും, തീറ്റയും കൂടെ വരുമ്പോഴത്തേനും. അന്നേരം ഇത് നമ്മൾ അഴിച്ചു വെച്ചതിൻ്റെ ആദ്യത്തെ ഒരെണ്ണം ഇതിനകത്തോട്ട് കയറ്റുക. ഇതിപ്പോ ഇങ്ങനെ കയറി നിൽക്കുമ്പോഴത്തേക്കും ഈ MC-യിൽ വെച്ചതിന്റെ അവിടെ വന്ന് തട്ടി നിൽക്കും. ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെ നിന്നാലേ അത് ശരിയാവുള്ളൂ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്പ്രിങ്ങിൻ്റെ എല്ലാം വീഡിയോ നേരത്തെ ഇട്ടതാണ്. ഇതാണ് സ്പ്രിങ്. ഈ സ്പ്രിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നേരത്തെ കാണിച്ച സ്പ്രിങ്ങിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നടുക്കൂടെ ഒരു കമ്പി ഇടുന്നതും ഈ ഷേപ്പ് ആക്കുന്നതും വീഡിയോയിലുണ്ട്. ഇത് കഴിഞ്ഞ് നടുക്കൂടെയുള്ള കമ്പി ഇടുന്നതും വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മൾ നടുക്കൂടെയുള്ള കമ്പി ഒഴിവാക്കിയിട്ട് അവിടെ ചെറിയൊരു പൈപ്പ് കേട്ടോ, ഈ പൈപ്പിൻ്റെ നമ്മൾ അതിനകത്ത് തന്നെ ഒരു കേബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ കേബിളിൻ്റെ ഒക്കെ ഇല്ലേ, അതുപോലത്തെ ആ കേബിളിൻ്റെ പുറത്തുകൂടെയുള്ള ആ ലെയർ, ഒരു ബ്ലാക്ക് ലെയർ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പം ശകലം ട്രാൻസ്പെറൻ്റ് ആണെന്നുള്ളതേ ഉള്ളൂ. ആ സെയിം സാധനമാണ്. നമ്മൾ അത് മാത്രം ഇട്ടിരിക്കുന്നു. അതിനകത്തെ കമ്പി നമ്മളങ്ങ് ഊരിയെടുത്ത് ഒഴിവാക്കി. കണ്ടല്ലോ, അതിനകത്ത് കമ്പിയില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം.
അപ്പോൾ ചേട്ടാ നമ്മൾ ഈ കേബിൾ ഇനി ഇതിനകത്തോടെ എടുക്കുക അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ച ആ കേബിളിനകത്തോട്ട് നമ്മളിത് ചുമ്മാ അങ്ങോട്ട് കയറ്റുക. എന്നിട്ട് നമ്മൾ മറ്റേ അഴിച്ചു വെച്ച ആ ഒരു തലയും കൂടെ എടുക്കുക. ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ആ മടക്ക് അകത്തോട്ട് വരുന്ന ആ മടക്ക് വരുന്ന ഭാഗം അകത്ത് തന്നെ ആയിട്ട് വേണം ഇതും സെറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അത് തിരിഞ്ഞു പോകും, തലയും തിരിഞ്ഞു പോകും. ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കേബിളിൻ്റെ അറ്റത്ത്, ഓട്ടോറിക്ഷയുടെ സ്കൂട്ടറിൻ്റെ ഒക്കെ അറ്റത്ത് കേബിൾ ഇട്ട് കഴിയുമ്പോഴത്തേന് അതിനറ്റത്ത് ഇട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് റോബോട്ട് എന്ന് പറയും. ഓ അത് ശരി, റോബോട്ട് അല്ലേ? ആ റോബോട്ട് എന്ന് പറയും. 2 രൂപ 3 രൂപയേ ഉള്ളൂ അതിന്. ഇതും അവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ക്ലിപ്പ് വാങ്ങിച്ചെടുത്ത് തന്നെ ഇത് അവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ക്ലിപ്പ് മേടിച്ച കടയിൽ തന്നെ ഇത് മേടിക്കാൻ കിട്ടും. ഓ അത് ശരി, അത് ശരി. അപ്പം ഈ റോബോട്ട് ഇതിന്റെ നട്ടൊന്ന് ലൂസാക്കുക, മൊത്തം അഴിച്ചൊന്നും എടുക്കണ്ട. ഈ തുളയ്ക്കകത്തോട്ട് കയറുന്ന രീതിയിൽ ഇത് നട്ടൊന്ന് ലൂസ് ചെയ്ത് വെച്ച് കേബിൾ അങ്ങോട്ട് വെച്ച് ഒന്ന് മുറുക്കി കൊടുക്കുക. പക്ഷെ അതിന് മുറുക്കാൻ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ആ പ്ലെയറും കൊണ്ട് നമ്മൾ നല്ലോണം മുറുക്കി കൊടുക്കണം. ഓ അത് ശരി, ഇത്രേ ഉള്ളൂ. ഇപ്പം മുറുകി. ഇനി ഇവറ്റൊന്നും ചെയ്യണ്ട, ഊരിപ്പോരുവേ ഇല്ല. അത് ശരി. ഇവിടെ എംസിയിൽ ഇടണ്ട, ഒന്നും ചെയ്യണ്ട. വേണമെങ്കിൽ നമുക്കിടാം, അല്ലെങ്കിൽ വേണ്ട. ഇത് നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് വെച്ചാൽ ഇത് അവിടെ ഇരുന്നോളൂ, ഒരു കാരണവശാലും ഇത് എങ്ങോട്ടും പോകുകയില്ല. ഓ അത് ശരി. ഇത്രേ ഉള്ളൂ സ്പൈഡറിന്റെ സെറ്റ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്പൈഡർ റെഡിയായി. അതായത് നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഞാൻ നോക്കിയിട്ട് എന്തേ അത് വെച്ചാൽ ഒറ്റപ്പെടുത്തത്തിന് തന്നെ ശരിക്കും മുറുകി കണ്ടോ. ഇതിപ്പോൾ തിരിയുമ്പോഴത്തേക്ക് ഇത് കേബിൾ ഫുള്ളോട് കൂടിയാണ് തിരിയുന്നത്. ഇത് കൊള്ളാം. ഇതിൻ്റെ പേര് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, റോബോട്ട് കേട്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സൈഡിലിടുന്ന റോബോട്ട്. ഇത് നമ്മൾ പറഞ്ഞു ചേട്ടാ, ഒരു റോബോട്ടോ ഒരു ക്ലിപ്പ്, ഇത് നമ്മൾ ചെയ്യാനായിട്ടും ചെയ്ത് വെച്ചിരിക്കുന്നത് പകുതിയാക്കിയതുമാണ്. അത് ശരി. ഇത് ക്ലിപ്പ് വിട്ട് സിവില് വിട്ട് MC-യിൽ ചെയ്യാതെ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി വിറ്റാൽ MC-യിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ കേബിൾ ഇട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി MC-യിൽ ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. ഓ അത് ശരി, അത് ശരി. ഇനിയിപ്പോൾ ഈ വിറ്റാലോട്ട് പിന്നെ സ്പൈഡർ കയറ്റി നമ്മൾ സ്പ്രിങ്ങും കയറ്റി സ്പൈഡറും കയറ്റി ആ റോബോട്ട് ഇട്ട് മുറിക്കാൻ മാത്രം മതി. അത് ശരി, കൊള്ളാം. കണ്ടല്ലോ. അപ്പോൾ സംഗതി വളരെ സിമ്പിളാണ്. നമ്മൾ ആ ക്ലിപ്പിനകത്തേക്ക് ഈ കേബിൾ കയറ്റുന്നു, ഒരു റൗണ്ട് ചുറ്റി തിരിച്ചെടുക്കുന്നു, എന്നിട്ട് ആ ക്ലിപ്പ് ഒന്ന് സ്ട്രോങ് ആയിട്ട് അമക്കി വെക്കുന്നു. ആ സിവല് അപ്പോൾ ഈ ക്ലിപ്പിനകത്ത് കണ്ടോ കറക്റ്റായിട്ട് നിൽക്കുന്നു, ആ റൗണ്ടിനകത്ത് കറക്റ്റായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിന് ഒരു ശകലം ഭംഗി കൂട്ടാനായിട്ട് നമ്മൾ ഭംഗി കൂട്ടാനും ഒരു ഉറപ്പിനും ബലത്തിനും ഒക്കെ കൂടെ വേണ്ടിയിട്ട് നൂലുടക്കാതിരിക്കാനും ഒക്കെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഫിനിഷിംഗ് ആയിട്ട് ആർക്ക് കണ്ടാൽ തന്നെ ഒരു അതെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്. ഒരു MC-യിൽ ഇട്ട് കൊടുത്ത് നല്ല ക്ലിയർ ആയിട്ട് വെച്ചിരിക്കുന്നു. അതിനകത്ത് അങ്ങനെ ഒരു ലോക്ക് ഉണ്ടെന്ന് തന്നെ അറിയത്തില്ല MC-യിൽ ഇട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ സ്യൂവൽ നിന്നോളും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തത് ഇതിൻ്റെ ഈ ഒരു സൈഡ് കേബിള് നമ്മൾ സ്പ്രിങ്ങിനകത്തേക്ക് കയറ്റി കൊടുത്തു. ഈ ഒരു സൈഡ് കേബിളിനകത്തേക്ക് ഈ സ്പൈഡറിൻ്റെ ഒരു സൈഡ് കയറ്റി കഴിഞ്ഞിട്ട്, അപ്പോൾ നമ്മൾ കയറ്റിയപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഹുക്ക് ഇങ്ങനെ അകത്തേക്ക് വരുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അത് കയറ്റി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സ്പ്രിങ് കയറ്റി കൊടുത്തു. ആ സ്പ്രിങ് കയറ്റിയിട്ട് അതിൻ്റെ അടുത്ത വശവും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കേബിളിൻ്റെ ഇപ്പുറത്തെ എൻഡിൽ നമ്മളൊരു റോബോട്ട് നട്ട്, ഇതാണ് റോബോട്ട് നട്ട്. ഈ നട്ടിട്ട് നമ്മളങ്ങ് മുറുക്കി കൊടുത്തപ്പോഴത്തേക്കും ഈ സൈഡ് ഓക്കെ ആയി. ഇനിയിപ്പോൾ ഈ സ്പൈഡർ ഇതിൽ നിന്ന് ഊർന്നു പോകത്തില്ല. കണ്ടല്ലോ, മുറുക്കി കൊടുത്തിരിക്കുന്നത്. അതെ, അത് മോശേണ്ട ഗ്യാരണ്ടി കണ്ടല്ലോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഈ രീതിയിലുണ്ടായിരുന്ന സ്പൈഡർ നമ്മൾ സ്പ്രിങ്ങിലൊക്കെ സെറ്റ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നേരെ തീറ്റ ഫില്ല് ചെയ്ത് കാസ്റ്റ് ചെയ്യാവുന്ന റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ സ്യൂവലയിലേക്ക് നമ്മുടെ ബ്രൈഡ് ഇടുന്നു, ഇതിൽ തീറ്റ ഫില്ല് ചെയ്യുന്നു, കാസ്റ്റ് ചെയ്യുന്നു, ആ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ സ്പൈഡർ ഹുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം, സ്പ്രിങ്ങിലോട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര സമയമുണ്ടെങ്കിൽ, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ശകലം, ഒരു മരങ്ങ എന്നൊക്കെ പറയും, ഒരു ശകലം ഒരു പാങ്ങ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യാനല്ല, ഇത് വാങ്ങിക്കാനാണ് താല്പര്യമെങ്കിൽ നമുക്കിത് സെറ്റ് ചെയ്ത് തന്ന ആളുണ്ടല്ലോ, നമ്മുടെ ആശൻ മധു ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം.
മധുചേട്ടനെ വിളിച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ സ്പൈഡർ വാങ്ങിക്കാൻ പറ്റും. ഇതുപോലെ സെറ്റ് ചെയ്ത സ്പൈഡർ വാങ്ങിക്കാൻ പറ്റും. സ്പൈഡറിൻ്റെ നമ്പർ പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള സാധനം തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.